നമസ്കാരം. നമ്മുടെ ചൈനയുടെ കാര്യം, ചൈനീസ് വിഷയങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും ഇപ്പോൾ അങ്ങനെ മാധ്യമങ്ങൾ ചർച്ചയാവാറില്ല, ചർച്ച ചെയ്യാറുമില്ല. കോവിഡും അതുപോലെ തന്നെ ഇവിടുത്തെ കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങളും ഒക്കെ തന്നെയാണ് വലിയ ചർച്ചയാവുന്നത്. പക്ഷേ ചൈനയുടെ സാമ്പത്തിക സ്ഥിതി അടിക്കടി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത്, ഇന്ത്യ നടത്തിയ ബോയ്കോട്ട് ചൈന പ്രവർത്തനങ്ങൾ അടക്കം ചൈനയ്ക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. അതുപോലെ പല ചൈനീസ് ഉൽപ്പന്നങ്ങളും പല വിദേശ രാജ്യങ്ങളും ഇപ്പോൾ അപ്പാടെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ചൈന എന്ന് കണ്ടാൽ എടുത്ത് ദൂരെ കളയുകയാണ്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ചൈനയ്ക്ക് അതിശക്തമായ സാമ്പത്തിക തിരിച്ചടിയാണ് ഈ കഴിഞ്ഞ കാലയളവിൽ ഉണ്ടായത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും അതുപോലെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെയും ഒക്കെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ മുൻകൈയെടുത്ത് നടത്തിയ ബോയ്കോട്ട് ചൈന എന്ന് പറയുന്ന ആ ഒരു ക്യാമ്പയിനാണ്. അത് ഇന്ത്യയിലെ ജനങ്ങളും ഇന്ത്യയിലെ ഇന്ത്യൻ സർക്കാരും അതുപോലെ തന്നെ വിവിധ സംഘടനകളും വ്യാപാരികളും ഒക്കെ നെഞ്ചിലേറ്റി മുമ്പോട്ട് കൊണ്ടുപോയി. ചൈനീസ് മാളുകൾ, കേരളത്തിൽ പോലും ഇപ്പോൾ ചൈനീസ് ഷോപ്പുകൾ ഇല്ല എന്ന് വേണം പറയാൻ. തലസ്ഥാന നഗരിയിലെ പല ചൈനീസ് ഷോപ്പുകളും അടച്ചു പൂട്ടിയ നിലയിലാണ്. പലരും സാധനങ്ങളൊക്കെ പല വ്യാപാരികളും തിരിച്ചയച്ചു, പുതിയത് ഇറക്കുമതി ചെയ്യുന്നില്ല. അങ്ങനെ ചൈന ഒരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ചൈനീസ് ഉൽപ്പന്നങ്ങൾ നിരോധിക്കാൻ സ്വദേശി ജാഗരൺ മഞ്ച് ഉൾപ്പെടെയുള്ള സംഘടനകൾ വലിയ പ്രചാരണം നടത്തിയതിൻ്റെ ഫലമായി ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 2020 ജനുവരി മുതലുള്ള കണക്ക് പരിശോധിച്ചതിൽ ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നടക്കുന്ന ഇറക്കുമതിയിൽ 24.7% ഇടിവുണ്ടായിരിക്കുന്നത്. അതായത് ഏതാണ്ട് കാൽ ഭാഗത്തോളം ശതമാനം ഇടിവാണ് സംഭവിച്ചത്. ഏതാണ്ട് 242,000 രൂപയാണ് ഇതുമൂലം ചൈനയ്ക്ക് നഷ്ടമുണ്ടായത് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അത് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി നിർത്തിയതുകൊണ്ട് അല്ലെങ്കിൽ കുറച്ചതുകൊണ്ട് മാത്രമുണ്ടായതാണ്. മറ്റ് രാജ്യങ്ങളിലേക്കുള്ള ഇറക്കുമതിയും കുറച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയിലെ കണക്ക് മാത്രമാണ്. ചൈനീസ് സർക്കാരിൻ്റെ കസ്റ്റംസ് കണക്കുകളാണ് ഇത്രയും ഇടിവുണ്ടായതെന്ന സൂചനകൾ WTOയ്ക്ക് നൽകിയത്. ഗാൽവൻ താഴ്വരയിൽ ചൈനയുടെ കടന്നുകയറ്റത്തെ തുടർന്ന് ശക്തമായ നടപടികളാണ് ചൈനയ്ക്കെതിരെ ഇന്ത്യ സ്വീകരിച്ചത്. നമുക്കറിയാം, ചൈനീസ് ടെലിവിഷൻ സെറ്റുകൾ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള നിയന്ത്രണമാണ് ആദ്യം നടപ്പിലാക്കിയത്. ഏതാണ്ട് $300,000,000 വില വരുന്ന ടെലിവിഷൻ സെറ്റുകളാണ് ഓരോ കൊല്ലവും ചൈനയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. ഈ ഇറക്കുമതിക്ക് പകരമായി ആഭ്യന്തര നിർമ്മാണം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുകയാണ് ഭാരത സർക്കാർ ചെയ്തത്. ടെലിവിഷൻ സെറ്റുകൾ ഏതാണ്ട് $300,000,000 വില വരുന്ന ടെലിവിഷൻ സെറ്റുകളാണ് ഒരു വർഷം ഇന്ത്യയിലേക്ക് വിവിധ ചൈനീസ് കമ്പനികൾ അസംബിൾ ചെയ്തത്, ഇറക്കുമതി ചെയ്യുന്നത്. അതാണ് ആദ്യം നിർത്തലാക്കിയത്. ചൈനീസ് ആപ്പുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നിർത്തലാക്കിയത് അത് വേറെ. ഇത് ഇറക്കുമതി കൃത്യമായി നിർത്തലാക്കിയതുകൊണ്ട് ചൈനയ്ക്ക് വൻ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ വഴി ചൈനീസ് ഉൽപ്പന്നങ്ങൾ വഴിമാറ്റി ഇറക്കുമതി ചെയ്യുന്ന രീതിക്കും കേന്ദ്ര സർക്കാർ കടിഞ്ഞാണിട്ടു. ഇന്ത്യൻ വിപണിയിൽ ചൈനീസ് സ്മാർട്ട് ഫോണുകളുടെ വിൽപ്പന കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ജൂൺ മാസത്രയത്തിൽ 72%, മാർച്ച് മാസത്രയത്തിൽ 81%, ചൈനീസ് സ്മാർട്ട് ഫോൺ വിൽപ്പന ഇന്ത്യയിൽ കുറഞ്ഞത്. അത് വലിയ ഒരു ഘടകമാണ്. 72% ജൂൺ മാസത്രയത്തിലും അതുപോലെ മാർച്ച് മാസത്രയത്തിൽ 81%. അതായത് ഏതാണ്ട് ചൈനീസ് സ്മാർട്ട് ഫോണുകളുടെ വിൽപ്പന തീരെ അങ്ങ് ഇല്ലാതായി എന്നുള്ളതാണ് ഏറ്റവും പുതിയ സൂചനകൾ. ഷിയോമി കമ്പനി കേന്ദ്ര സർക്കാർ നിരോധിച്ച സോഫ്റ്റ്വെയറുകൾ ഒഴിവാക്കിയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം അവരുടെ ഇന്ത്യൻ നിർമ്മിത സ്മാർട്ട് ഫോണുകളിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് പല തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ അടിസ്ഥാനപരമായി ഷിയോമിക്കാണ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്, അല്ലെങ്കിൽ വിവോയ്ക്ക് ഓപ്പോയ്ക്കൊക്കെയാണ് കാര്യങ്ങൾ പൈസയുടെ സിംഹഭാഗവും കിട്ടുന്നത്. എന്നാലും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം ആന്ധ്രാപ്രദേശിലെ അവരുടെ പ്ലാന്റിലും ഒക്കെ ഇപ്പോൾ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകളും മറ്റ് അനുബന്ധ ഘടകങ്ങളും ഒക്കെ ഉപയോഗിച്ച് വിൽപ്പന നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയുള്ളതാണ് ഈ ഒരു 12% മുതൽ 20% വരെ ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഏതാണ്ട് പൂർണ്ണമായി ഇറക്കുമതി എന്ന് പറയുന്ന സംഭവമേ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു ചൈനയിൽ നിന്ന് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. WTO വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ചൈനയിൽ നിന്ന് ശേഖരിച്ചതും നൽകിയതും. അതുപോലെ തന്നെ അയൽ രാജ്യങ്ങളുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് ചൈനയുടെ നമ്പറുകൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഇന്ത്യയുടെ കടുത്ത നിയന്ത്രണങ്ങൾക്ക് പിന്നാലെയാണ് നാണമില്ലാതെ ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഈ ഒരു തീരുമാനമെടുത്തത് എന്നറിയാൻ കഴിയുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ചൈനയ്ക്കെതിരെ നിലപാട് കടുപ്പിച്ചതോടെ നാണം കെട്ട് ചൈന ഒതുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ട് വരുന്നത്. ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധിയാണ് ഇത്തരത്തിൽ ഒരു സൂചന നൽകിയത്. അയൽ രാജ്യങ്ങളുമായിട്ടൊക്കെ ഒന്നിച്ച് പ്രവർത്തിക്കാം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ആപ്പീസ് പൂട്ടിപ്പോകും എന്നുള്ള കാര്യമാണ് ചൈന വ്യക്തമാക്കുന്നത്. കോവിഡ് പോലെയുള്ള വിഷയങ്ങളിലെ ചോദ്യങ്ങൾക്ക് പൊതു താല്പര്യമുള്ള വിഷയങ്ങളിൽ അയൽ രാജ്യങ്ങളുമായി ഒത്തുചേർന്ന് തന്നെ പ്രവർത്തിക്കുമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് സാവോ ലിജിയാനാണ് അഭിപ്രായപ്പെട്ടത്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ രക്ഷയില്ലാതായിരിക്കുന്നു. ഏത് തരത്തിൽ നോക്കിയാലും ഇപ്പോൾ പാകിസ്ഥാനോ നേപ്പാളോ കൂടെയുണ്ട്, അതിപ്പോൾ ചൈന
ചൈനയുടെ ഉപഗ്രഹ രാജ്യങ്ങളാണ്. അവരല്ലാതെ വേറെ ആരും ചൈനയുടെ കൂടെയില്ല. അവരെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. പാകിസ്ഥാന് പിന്നെ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും വന്നാൽ ഉടനെ പോയി കെട്ടിപ്പിടിക്കുമല്ലോ. അതാണല്ലോ അവരുടെ വൃത്തികെട്ട തരംതാണ ഭീകരന്മാരുടെ തന്ത്രം. അതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേപ്പാൾ പിന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇവർക്ക് സ്തുതി പാടുന്ന ചുമലക്കൊടിയും പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറേ ആളുകളാണ്. ഇന്ത്യയും ചൈനയും തമ്മിലെ സമാധാനപരമായ ബന്ധത്തിന് ഇരുവിഭാഗവും തമ്മിൽ ദൃഢവും സമാധാനപരവുമായ കരാറുണ്ടാവുകയും അവ പാലിക്കപ്പെടുകയും വേണമെന്ന് ഈ വിദേശകാര്യ വക്താവ് സാവോ ലിജിയാൻ അഭിപ്രായപ്പെട്ടു. അല്ല, ഇപ്പോഴെന്തോ ഒരു വൈകിയ കാലത്ത് ഒരു വല്ലാത്ത ബുദ്ധി, നടക്കില്ലെന്ന് മനസ്സിലായി, ഓടില്ലെന്ന് മനസ്സിലായി, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കംപ്ലീറ്റ് കച്ചവടവും പൂട്ടുമെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ പുതിയ നമ്പർ. പിന്നെ ചതിയന്മാരാണ് ചൈനക്കാർ, പലതരത്തിൽ ചതിക്കാൻ ശ്രമിക്കും. ഇന്ത്യക്കത് നന്നായിട്ടറിയാം. തീർച്ചയായും ഈ ഒരു വിഷയത്തിലൊക്കെ ഇന്ത്യ സുശക്തമായ നിലപാടുകൾ മാത്രമേ കൈക്കൊള്ളുകയുള്ളൂ എന്ന കാര്യത്തിൽ ചൈനക്കാരെ യാതൊരു സംശയവും വേണ്ട. അയൽ രാജ്യങ്ങളുമായും വികസ്വര രാജ്യങ്ങളുമായും നയപരമായ ബന്ധം വർദ്ധിപ്പിക്കാനും പരസ്പര സഹകരണം വർദ്ധിപ്പിക്കാനുമുള്ള നടപടികൾ കൈക്കൊള്ളുമത്രേ. അതിന് ഇന്ത്യ വഴങ്ങിയിട്ട് വേണ്ടേ? നിങ്ങളുടെ ഈ കൂത്താട്ടത്തിനും നിങ്ങളുടെ താന്തോന്നിത്തരത്തിനും നിങ്ങളുടെ തെമ്മാടിത്തരത്തിനും കൂട്ടുനിൽക്കാൻ പാകിസ്ഥാനെ കിട്ടുമായിരിക്കും, ഇന്ത്യയെ കിട്ടില്ല. നയപരമായ ബന്ധവും കാര്യങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇന്ത്യ പറയുന്ന കാര്യങ്ങൾ, ഭാരതം ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങളിൽ കൂടി ആ ഒരു വിട്ടുവീഴ്ചയും കാര്യങ്ങളുമൊക്കെ നിങ്ങൾ ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് ഭാരതത്തിൻ്റെ നിലപാട്. ലഡാക്കിൽ നടക്കുന്ന സംഘർഷത്തെയും അതിനെ തുടർന്ന് നടക്കുന്ന ചർച്ചകളെയും ഒന്നും ഈ സാവോ എന്ന് പറയുന്ന വ്യക്തി പരാമർശിച്ചില്ല. ജൂലൈ 30 ലഡാക്കിലെ പിൻവാങ്ങൽ പൂർത്തിയായെന്ന ചൈനയുടെ അറിയിപ്പ് ഇന്ത്യ തള്ളുകയും ചെയ്തു. അതിർത്തിയിലെ സംഘർഷ തീവ്രത കുറയ്ക്കാൻ ആത്മാർത്ഥമായ ശ്രമം നടത്താൻ ഇന്ത്യ അന്ന് ചൈനയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതൊക്കെ മറന്നു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ പുതിയ തന്ത്രവുമായി കച്ചവടം പൂട്ടിപ്പോകും, ജനങ്ങൾ പട്ടിണിയിലാകും. അല്ലെങ്കിലും അവിടുത്തെ പാവം ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. അവിടുത്തെ സർക്കാരുകൾ പറയുന്ന, ഏകാധിപത്യ സർക്കാരുകൾ പറയുന്നത് കേട്ട് അനുസരിച്ച് ജീവിക്കാൻ മാത്രമേ അവിടുത്തെ പാവം പിടിച്ച ജനങ്ങൾക്ക് കഴിയുകയുള്ളൂ എന്നതാണ് വാസ്തവം. എന്തൊക്കെയായാലും ചൈനയുടെ ആപ്പീസ് ഉടൻ പൂട്ടും, ആ ലക്ഷണങ്ങളാണ് കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജ്യോത്സ്യൻ പ്രവചിച്ചിരുന്നു, ചൈന പല ഇപ്പോൾ ഈ ഒരു വിഷയം കൊണ്ട് അവിടെ ആഭ്യന്തരമായി കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായി ചൈന പല കഷ്ണങ്ങളായി ചിതറിത്തെറിക്കും എന്നൊക്കെ ഒരു ജ്യോത്സ്യൻ പറയുന്നത് അന്ന് തത്വമയിനേഴ്സ് അതും വാർത്തയായി നൽകിയിരുന്നു. എന്തൊക്കെയായാലും ആ പ്രവചനം സത്യമാകുന്നു എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി പറയുന്നു, ചൈനയുടെ ആപ്പീസ് പൂട്ടും. വെബ് ഡെസ്ക് തത്വമയിനേഴ്സ്. വാർത്തകളുടെ വ്യക്തവും കൃത്യവുമായ ആവിഷ്കാരം, കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സാങ്കേതിക തികവോടെ, ദേശീയതയിലും രാജ്യസ്നേഹത്തിലും മുന്നിയ സത്യസന്ധമായ വാർത്താ സംസ്കാരം, മാധ്യമ നൈതികതയുടെ കലർപ്പില്ലാത്ത ആശയ സംവേദനം, സമരസപ്പെടലുകളില്ല, സത്യം മറച്ചു പിടിക്കുകയില്ല, വാക്കുകളോ വാക്യങ്ങളോ മുറിക്കുന്നില്ല, മാറ്റിവെക്കുന്നുമില്ല. ശീതീകരിച്ച ന്യൂസ് റൂമുകൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിലേക്കും കമ്പ്യൂട്ടർ ശൃംഖലകളിലേക്കും. എല്ലാം ചേർത്ത് വെക്കുന്ന, സധൈര്യം മുന്നോട്ട് നീങ്ങുന്ന ഒരു മാധ്യമ സംസ്കാരം.